സമയം രാവിലെ 7 മണി, വേളി കടപ്പുറം. ഉദയം കാണാനായിട്ട് വന്നതാണ്. പക്ഷേ ഇതുണ്ടോ, ഇതുപോലെ കൊടയും ചൂട് നിന്നുകൊണ്ട് ആരും അങ്ങനെ ഉദയം കാണാറില്ല. നല്ല മഴയാണ്. ഇത് പടിഞ്ഞാറ് വശമാണ്. അത്യാവശ്യം നല്ല മഴക്കാറും ഇവിടെ നല്ല മഴചാറലും ഉണ്ട്. ന്യൂനമർദ്ദത്തിൻ്റെ ലക്ഷണങ്ങളാണ്. ഇന്നലെ രാത്രി തുടങ്ങിയ മഴചാറലാണ്, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ കിഴക്ക് അങ്ങനെയല്ല, കിഴക്കോട്ട് തെളിഞ്ഞ കാലാവസ്ഥയാണ്. ഇതുകൊണ്ട് അങ്ങോട്ടൊക്കെ ഇവിടെ നിന്ന് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ പിന്നെ മഴക്കാറൊന്നുമില്ല. നമ്മൾ ഈ നിൽക്കുന്ന ഭാഗം ഒരു പൊഴിയാണ്, കടലും കായലും സംഗമിക്കുന്ന പൊഴി. ഇതുകൊണ്ട് എന്തോരം പോളകളാണ് ഇവിടെ ഇങ്ങനെ കിടക്കുന്നതെന്ന് നോക്കണേ. ഈ പോളകൾ ഇങ്ങനെ വലിയ ബൾക്കായിട്ട് ഇതിലിങ്ങനെ ഒഴുകി വന്നിട്ട് ഇതുണ്ട്, ഇനിയും വരുന്നുണ്ട്. ഇതുകൊണ്ടോ ഒഴുകി വരുന്നതെല്ലാം ഇതുപോലെ കടലിലേക്ക് ഇതിലിങ്ങനെ കൂട്ടമായിട്ട് ഒഴുകി പോകുന്ന കാണാൻ നല്ല രസമാണ്. നല്ല സ്പീഡിലാണ് ഒഴുകിപ്പോക്ക്. ഇപ്പോൾ എന്തായാലും കൂട്ടമായിട്ട് സമീപത്തൊന്നും വന്നിട്ടില്ല. ഇതുകൊണ്ടോ ഇതിനക്കരെ കുറേ വള്ളങ്ങളൊക്കെ കിടക്കുന്നുണ്ടോ, അതിനപ്പുറം കുറേ ആളുകൾ ചേർന്ന് വല വലിച്ചു കയറ്റുന്ന ഒരു കാഴ്ച ഞാൻ ദൂരത്ത് നിന്ന് കണ്ടു. അപ്പോൾ അവിടെ വന്നിട്ട് ആ കാഴ്ചകൾ, മീനൊക്കെ കയറുന്ന വലയിലെ മീൻ്റെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് വന്നതാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ കണ്ടോ, കടലും കായലും സംഗമിക്കുന്ന പൊഴിയായതിനാൽ നമുക്ക് അങ്ങോട്ട് കടക്കാനായിട്ട് സാധിക്കില്ല. ഇതിനപ്പുറം നമ്മുടെ വേളി പ്രകൃതി ഗ്രാമമൊക്കെയാണ്. അതിൻ്റെ കാഴ്ചകൾ കാണണമെങ്കിലും ഇതിലേ വന്നാൽ നടക്കില്ല. അതല്ലെങ്കിലും 10 മണിയാകും അത് ഓപ്പൺ ആകുമ്പോൾ. ഇപ്പോൾ സമയം 7 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ കുറച്ച് പേരുണ്ട്. ഞാൻ അവരെ പരിചയപ്പെടുത്താം. ശരിക്കും ഒരു ടൂറല്ല ഇവിടെ, തിരുവനന്തപുരത്ത് ഒരു ആവശ്യത്തിന് വന്നതാണ്. എന്താണ് ആവശ്യം, ആരാണ് കൂടെ ഉള്ളതെന്നൊക്കെ കാണിക്കാം. അപ്പോൾ അവരെ വിട്ടിട്ട് മഴ ചാർന്നുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് മീൻ വലിച്ചു കയറ്റുന്ന കാഴ്ചകൾ കാണാൻ വന്നതാണ്. പക്ഷേ ഇതാണ് അവസ്ഥ. ഇത് കണ്ടോ ആമ, ഇത്ര വലിയൊരു ആമേനെ ഞാൻ ആദ്യമായിട്ടോ ഇത്ര അടുത്ത് കാണുന്നത്. കണ്ടിട്ടുണ്ട് ഇങ്ങനെ ബീച്ചിലൊക്കെ ഇതുവരെ ആദ്യമായിട്ട്. അയ്യോ, അത് തല ഇപ്പകത്തേക്ക് വലിക്കും, തല ഉൾവലിക്കും. ഹായ് ആമച്ചാരേ, കാലും കൈയ്യൊക്കെ അകത്തോട്ട് വലിച്ചു, തല ചെറുതായിട്ടൊന്ന് പുറത്തോട്ട് ഇട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതിലിങ്ങനെ സമാന്തര ബീച്ചിന് സമാന്തരമായിട്ട് ഒരു റോഡുണ്ട്, ഞാൻ അതിലെയാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ തിരിച്ച് ഞാൻ പോകാൻ പോകുന്നത് ബീച്ചിലൂടെ ഈ മണൽത്തിട്ടയിലൂടെയാണ്. അത്യാവശ്യം നല്ല മലിനമാണ്, എല്ലാം കടൽ കൊണ്ട് തിരിച്ചിങ്ങോട്ട് നിക്ഷേപിച്ചിരിക്കുകയാണ്. മണൽപ്പരപ്പിലൂടെ അങ്ങ് നടന്നു പോകാമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇതുകൊണ്ട് മൊത്തം പോളയാണ്, നടന്നു പോകാൻ തീരമേ ഇല്ല. അത്യാവശ്യം നല്ല ശക്തമായ തിര കൂടി അടിക്കുന്നതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോകാനും സാധ്യമല്ല. നമുക്ക് എന്തായാലും ഇതിലെ അങ്ങ് നേരെ വിട്ടു പോയേക്കാം. ഇത് കണ്ടോ, പാവങ്ങൾ രാവിലെ ഉദയം കാണാൻ വന്നവരാണ്. ഉദയം അങ്ങനെ ഉണ്ട്, കുറേ ആളുകളുണ്ട്. കാണിച്ചു തരാം, ഇത് നമ്മുടെ മയിൽ വാഹനം കിടക്കുന്നു. ഇതുകൊണ്ട് നമ്മുടെ വേളി ബീച്ചിൻ്റെ തൊട്ട് സമീപത്താണ് സെൻറ് തോമസ് ചർച്ച്, വലിയൊരു ചർച്ചാണ്. അതിൻ്റെ പള്ളിയുടെ നേരെ പുറകോശമാണ് നമ്മളീ കാണുന്നത്. ഹായ് ഹായ് ഡാരായിട്ട് തുണ്ടിടുവാവയോ അക്ഷര, നിങ്ങൾക്ക് പരിചയമുണ്ടോ അക്ഷരേനെ? എടപ്പുവാ എടപ്പുവാ. ഇതേ ആദ്യ അക്ഷര, രാവിലെ ഉദയം കാണിക്കാമെന്നും പറഞ്ഞ് കുറച്ച് പേരെ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അവരെ കാണിക്കാം. ഞങ്ങൾ ശരിക്കും 5 മണിയായപ്പോൾ എഴുന്നേറ്റാണ്. ഇത് നിങ്ങൾക്ക് പരിചയമുള്ള വല്ലവരും ഉണ്ടോ എന്ന് നോക്കിയേ. ഇതേ ഇവനെ പരിചയം കാണും, ഇവളെ പരിചയം കാണും. ഇത് എൻ്റെ ചേച്ചിയാണ്, പേര് ജിഷ. ഇത് മമ്മി, ഇത് ബിൻറു. എൻ്റെ പേരെന്നാ? ബിൻറു. ബിൻറും അക്ഷരയും ചേച്ചിയുടെ മക്കളാണ്. അപ്പം ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഒരു സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ട് ചേച്ചിക്ക് തിരുവനന്തപുരം PSC ഹെഡ് ഓഫീസിൽ. അപ്പോൾ അതിനുവേണ്ടി വന്നതാണ്, അല്ലാതെ ഒരു ടൂറായിട്ട് വന്നതല്ല. അപ്പോൾ രാവിലെ 10:30 സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ, സ്റ്റാഫ് നേഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനാണ്. അപ്പം ഞങ്ങൾ ഇന്നലെ രാത്രി വന്നപ്പോൾ ഒരു 1 മണിയൊക്കെ ആയി സമയം. അതിനുശേഷം ഞങ്ങൾ കിടന്നുറങ്ങി, രാവിലെ 5 മണിയായപ്പോൾ അലാറമൊക്കെ വെച്ച് എഴുന്നേറ്റ് ഉദയം കാണാനായിട്ട് വന്നിട്ട് ഈ അവസ്ഥയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ ഇനിയും കൂടുതൽ കാഴ്ചകളൊന്നുമില്ല, വേളിയിൽ ഉദയം കാണാൻ വന്നതാണ്. ശംഖുമുഖത്ത് ഇപ്പോൾ ഉദയമൊന്നും കാണാൻ പറ്റില്ല, ബീച്ചിലേക്ക് ഇറക്കില്ല, ബീച്ചെല്ലാം കടലെടുത്ത് പോയി എന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെ ഏതാണ്ട് അതേ അവസ്ഥ തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് കൂടുതൽ കാര്യങ്ങളും കാഴ്ചകളും ഇവരെയൊക്കെ കൂടുതലായിട്ട് പരിചയപ്പെടാൻ നമുക്ക് ശംഖുമുഖത്ത് ചെന്നിട്ട്. ഈ സമയത്ത് അവിടെ ചെന്നാൽ ആ പാർക്കിലേക്കൊക്കെ കയറാൻ പറ്റുമോ, അതോ ഇനി എത്ര സമയം മുതലേ അത് സ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇതേ നമ്മൾ മുമ്പേ കണ്ട സെൻറ് തോമസ് പള്ളിയുടെ ഒരു വശം, ഇതിൻ്റെ മുൻഭാഗം കൂടി ഒന്ന് കണ്ടിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. എന്തായാലും കൂറ്റനൊരു പള്ളിയാണ്. ഇതുകൊണ്ട് ഇതാണ് സെൻറ് തോമസ് പള്ളിയുടെ മുൻഭാഗം. വലിയൊരു പള്ളിയാണ്, മനോഹരമായൊരു പള്ളിയാണ്. കന്യാകുമാരി പള്ളിയുടെയൊക്കെ മേൽഭാഗം പോലെയാണ്. ഇവിടെ കണ്ടോ കല്ലുകൊണ്ട് തീർത്ത ഒരു കൊടിമരമൊക്കെ കാണാം, കല്ലിൽ തീർത്ത കൊടിമരം. എന്തായാലും മനോഹരമായൊരു പള്ളി. ഇവിടെയാണെങ്കിൽ ഒരുത്തി കിടന്ന് സിനിമ കാണാൻ പോകണമെന്ന് പറഞ്ഞു, ഞാൻ മുഖം ഒന്ന് കാണിച്ചു സിനിമ കണ്ടോ. എല്ലാവരും നല്ല ഉറക്കക്ഷീണത്തിലാണ്. രാവിലെ 2-3 മണിക്കൂറാകെ ഞങ്ങൾ ഉറങ്ങിയിട്ടുള്ളൂ, പിള്ളേരൊന്നും ഒട്ടും ഉറങ്ങിയിട്ടില്ല. ഡോ ഞങ്ങൾ ശംഖുമുഖത്ത് വന്നേ. ഇതുകൊണ്ടോ പെട്ടെന്ന് ഇതേ നമ്മൾ അവിടുന്ന് കണ്ട പോലെ തന്നെ വല വലിച്ചു കയറ്റുന്ന കാഴ്ചകൾ ഇവിടെ കാണാം. കുറേ ആളുകൾ കൂടിയിട്ട് എത്ര നേരമായെന്നറിയാം ഇത് വലിച്ചു കയറ്റാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതിൽ നിറയെ മീനുകളായിരിക്കും. എന്തായാലും നമുക്ക് പോയി നോക്കാം. അയ്യോ, ഇതിലെ അങ്ങോട്ട് കടക്കത്തില്ല. ഇതുകൊണ്ട് കടൽ ഈ സൈഡ് മുഴുവൻ തകർത്തിട്ടിരിക്കുക. പക്ഷേ ഇതിലൊന്നും മീനുള്ളതിൻ്റെ സൂചനകളൊന്നും മീനൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇത്ര ആളുകൾ കൂടിയിട്ടുള്ളൊരു പ്രയത്നമാണ്. അയ്യോ, ഇതിനൊരു അറ്റമില്ലേ? ഇതിനി അങ്ങോട്ട് കടലിലോട്ട് അങ്ങനെ കിടക്കുവാണ്. ഇങ്ങേ അറ്റത്ത് മീനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഇത് നിറയെ മീനുകളാണെന്ന് തോന്നുന്നു. എന്ത് ആയാസപ്പെട്ടവര്. അയ്യോ ഇത് നിറയെ മീനുകളുണ്ട് കേട്ടോ, നിറച്ചെന്തോ. ഇത് ഒരു വൻ ലോഡാണ് സാധനം. എന്ത് തരം മീൻ. അയ്യോ ഓ ഇതെന്തൊരു കഷ്ടപ്പാടാ. അയ്യോ നിറയെ പരൽ മീനുകളാണെന്ന് തോന്നുന്നു, ചെറിയ പരലാണ്. അങ്ങനെ വല കരക്കെത്തിയിരിക്കുകയാണ്. വലിയ മീനുകളൊന്നും തന്നെ ഉണ്ടെന്ന് തോന്നുന്നില്ല, മൊത്തം ചെറിയ പരൽ മീനുകളാണ്. ഈ വലവലി എന്തായാലും നഷ്ടക്കച്ചവടമാണ്. ആ കുറച്ച് പൊടിമീനുകൾ മാത്രമാണ്. എത്ര ശ്രമകരമായ ഒരു പരിപാടിയാണ്, എന്നിട്ടിപ്പം നിസ്സാരം. നഷ്ടക്കച്ചവടം നഷ്ടക്കച്ചവടം. മീൻ കണ്ടോന്ന്, ആ കുറച്ച് പൊടിമീൻ മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, ഓൾഡ് കോഫി ഹൗസ്. ഇത് വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പഴയ കോഫി ഹൗസ് തന്നെയാണ്. പക്ഷേ ഇവിടെ ഇന്ന് ഇപ്പോൾ ഇത് ഓപ്പൺ ആണെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ ഇവിടെ ടൂറിസ്റ്റുകളൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ഇത് പ്രവർത്തിക്കുന്നതായിട്ട് കാണുന്നില്ല. ഒരു ശ്രീബുദ്ധൻ്റെ രൂപമൊക്കെ, ശില്പമൊക്കെ നമുക്ക് മുന്നിൽ കാണാം. ഇത് കണ്ടോ, ഈ ബീച്ച് എല്ലാം തകർന്ന അവസ്ഥയിലാണ്. ഇവിടെ കണ്ടോ, ഇവിടെ എല്ലാം കടലെടുത്ത് പോയി. എല്ലാം പുതുക്കി പണിയുന്നതിൻ്റെ ഒരു അന്തരീക്ഷമാണ്. മൊത്തത്തിൽ ഇവിടെ എന്തൊക്കെയോ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കാഴ്ചകളൊന്നും അത്ര ഗംഭീരമല്ല. ഞങ്ങളങ്ങനെ ശംഖുമുഖത്ത് മത്സ്യകന്യകനെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇതേ ഇവിടെയാണ് മത്സ്യകന്യക. എൻ്റെ മനസ്സിലെ മത്സ്യകന്യക വെളുത്തതായിരുന്നേ. ഞാൻ ഫോട്ടോയിലൊക്കെ നേരത്തെ ഇത് വെളുത്ത പെയിൻ്റ് ആയിരുന്നു തോന്നുന്നു. ഇപ്പോൾ എന്തായാലും കറുത്ത പെയിൻ്റ് അടിച്ചു. എന്തായാലും തുണിയൊന്നും ഇല്ലാതെ ഈ വെയിലത്ത് ഇങ്ങനെ കിടന്ന് ആരായാലും കറുത്തു പോകും. അങ്ങനെ കറുത്തു പോയതാണെന്ന് അറിയില്ല. ഇത് കണ്ടോ, ഒരു ചേട്ടൻ കിടക്കുന്നത്. ഇതാരടേ, ഇതാരായി കിടക്കുന്നത്. ഇതെന്തായാലും ഉഗ്രനൊരു, ഇതൊരുപാട് പഴയ. അയ്യോ തെന്നുന്നു, നല്ല തെറ്റലുണ്ട് കേട്ടോ, നല്ല തെറ്റല്. തെറ്റല് വീണോ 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 വീണോ. ജസ്റ്റ് ഷോട്ട്. ഇവിടെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒരു ഹെലികോപ്റ്റർ കാണാം. നമുക്ക് എന്തായാലും അത് പോയി കാണാം. അതിന് മുന്നേ മത്സ്യകന്യകനെ ഒന്ന് അടുത്ത് കാണാം. എന്തായാലും വളരെ ചെറുതെങ്കിലും ഈ ഒരു ഗാർഡൻ അതിമനോഹരമായി അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. എന്തായാലും ഒരു ചിപ്പിക്കുള്ളിലാണ് മത്സ്യകന്യകയുടെ കിടപ്പ്. അതിനകത്ത് കുറച്ചുകൂടി വെള്ളമൊക്കെ ഉണ്ടായിരുന്നേ, കുറച്ചുകൂടി ഭംഗിയായി. എന്താണ് സാർ, പിന്നെ ബീച്ചിൽ കൂടെ ഒക്കെ പോകുമ്പോൾ വാണ്ടയിലൊക്കെ ചെല്ലു പറ്റും. ഇത് കണ്ടോ, മത്സ്യകന്യയ്ക്ക് അടുത്തിടെ പെയിൻ്റൊക്കെ അടിച്ച് സുന്ദരിയാക്കിയിരിക്കുന്നതാണ്. എന്തായാലും ഈ കളറ് കൊള്ളാം. നേരത്തെ ഇത് വൈറ്റ് ആയിരുന്നെന്ന് തോന്നുന്നു. എൻ്റെ മനസ്സിൽ ഇതൊരു വൈറ്റ് ആയിട്ടാണ്. അത് ശരിക്കും ഒരു ഭംഗിയില്ലായിരുന്നു. ഇപ്പോൾ എന്തായാലും കൂടുതൽ ഭംഗിയായിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം ഇവിടെ തൊട്ടടുത്താണ്. ഓ ഇത് കണ്ടോ, സ്പൈസ് ജെറ്റ് ആണോ ഏതോ ഒരു വിമാന കമ്പനി. നമുക്കങ്ങനെ വിമാനത്തിൻ്റെ പേരൊന്നും അറിയില്ലേ. ചേട്ടന്മാരെല്ലാം കൂടെ അങ്ങോട്ട് വരാവില്ലേ. ഇത് കണ്ടോ, ഹെലികോപ്റ്ററിൻ്റെ പുറകിലത്തെ കാറ്റാടി ആ കാക്ക വന്നിരുന്നപ്പോൾ ചെറുതായിട്ടൊന്ന് കറങ്ങി. നീ കണ്ടായിരുന്നോ, കാനായി കുഞ്ഞരാമൻ്റെ മത്സ്യകന്യക. അതിങ്ങനെ കേരളത്തിലുടനീളം തുണി ഉടുത്ത് കൊടുക്കാതെയൊക്കെ പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ കാണപ്പെടുന്നുണ്ട്. എന്തായാലും ഇവിടെ തന്നെ ഒരു ഇതിലും ഇനിയും ശില്പങ്ങളുണ്ടെന്ന് തോന്നുന്നു. കാനായിയുടെ ശംഖൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ശംഖുമുഖത്തെ ശംഖൊക്കെ വളരെ പ്രശസ്തമായിട്ടുണ്ട്. അത് വേളിയിലല്ലേ, ശംഖുമുഖത്തല്ല. പറിക്കുകയൊന്നും ചെയ്തേക്കല്ലേ. ഇത് കണ്ടോ, കുരങ്ങുമൈലാഞ്ചി. ഓ നല്ല ഉഗ്രനായിട്ട് കാണപ്പെടുന്നു. കുരങ്ങുമൈലാഞ്ചി അല്ലേ, അല്ലേ? ആ ഇത് കുരങ്ങുമൈലാഞ്ചി അല്ല. എവിടെ അത് പറന്ന് കിടക്കുന്ന അങ്ങനെ കുത്തത്തില്ല. നോക്കി ഒറ്റ നോട്ടത്തിൽ കുരങ്ങുമൈലാഞ്ചി തന്നെയാണ്. ഇവിടെ ഇനിയുണ്ട് ഇത്തരം ചെടികളെ. ഇതെന്താണ്, ഇതങ്ങനെ വേറെ എങ്ങും ഇതുവരെ കണ്ടിട്ടില്ല. ഒരുത്തരിവിടെ ആനയെ കാണണം. മത്സ്യകന്യ ഇത്രയും വലുതായിട്ട് ഇവിടെ കിടപ്പുണ്ട്. എന്നിട്ട് അവനെ ആനയെ കണ്ടാൽ മതി. ആനയൊന്നുമില്ല ഇവിടെ കടലിലെവിടുന്ന ആന, കടലാനയോ. എവിടെയാ പാമ്പുള്ളത്? അത് പാമ്പല്ല മക്കളെ, അതിന് മരമെന്നാണ് പറയുന്നത്. ഇത് കണ്ടോ, ഇത് കണ്ടിട്ടോ അവൻ്റെ പാമ്പ്. ആ താഴെയോ, ആ അത് പാമ്പാണോ നമുക്ക് പോയി നോക്കാം. ആദ്യയുടെ നിരീക്ഷണം ശരി തന്നെയാണ് കേട്ടോ, പാമ്പിനെയാണ് അവർ ഉദ്ദേശിച്ചത്. ആ നീയാണോ പറഞ്ഞത്? ആ പാമ്പിൻ്റെ പുറത്ത് ചവിട്ടരുത്, പാമ്പ് കടിക്കും. ഇതാണ് പാമ്പിൻ്റെ തല. ഈ പാമ്പിന് കണ്ണില്ലടാ, കണ്ണില്ലാത്ത പാമ്പാ. ആ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു പാമ്പിൻ്റെ രൂപമൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ശംഖിൻ്റെ രൂപമുള്ളത്, ശംഖിൻ്റെ ശില്പമുള്ളതും ഈ ശംഖുമുഖത്ത്. പേരുകൊണ്ടായിരിക്കാം, എൻ്റെ മനസ്സിൽ അങ്ങനെ ആയിരുന്നു. പക്ഷെ ഇവിടെ നിന്ന് ആ ചേട്ടനാണ് പറഞ്ഞത് വേളിയിലാണ് ശംഖിൻ്റെ ശില്പമുള്ളത്. അപ്പം നമ്മൾ ചെന്നിട്ട് അവിടെയെങ്കിലും അതിൻ്റെ സൂചന കണ്ടില്ല. പ്രകൃതി ഗ്രാമത്തിനുള്ളിലായിരിക്കും അല്ലേ. എന്തായാലും നമ്മുടെ ചേച്ചിയുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞ് സമയം കിട്ടുവാണെങ്കിൽ നമുക്ക് അവിടെ വരെ ഒന്ന് പോകണം. രണ്ടും കൂടെ പോയിരിക്കുന്നത് അവിടെ നിന്ന് താഴോട്ടൊന്നും പോകല്ലേ, അങ്ങോട്ട് കുഴിയാണോ ആവൂ. ഇവിടെയാണ് ഹെലികോപ്റ്റർ കാണാൻ പറ്റാതെ രണ്ടെണ്ണം വിഷമിച്ചത് മുന്നേ പോയേക്കുന്നു. ഇപ്പോഴാണ് ഞാൻ അനുവദിച്ചത് പോകാൻ. ഉത്സാഹത്തോടെ പോകുന്നുണ്ട്. നാനാത്യത്തിൽ ഏകത്വമാണ് എൻ്റെ മൂല്യം, അഗ്നിവീരൻ. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് നാനാത്വത്തിൽ ഏകത്വം എന്നാണ് പറയേണ്ടതെന്നാണ്. ഇത് ഇത്യാണ്, നാനാത്യത്തിൽ ഏകത്വം എന്നാണ് പറയേണ്ടത്. ഇതൊരു ശില്പമല്ല, എയർഫോഴ്സിൻ്റെ ഒറിജിനൽ ഹെലികോപ്റ്റർ തന്നെയാണ്. പണ്ടെന്നോ എയർഫോഴ്സിൻ്റെ ഭാഗമായി യുദ്ധത്തിന് പോയിക്കൊണ്ടിരുന്ന
ഹെലികോപ്റ്റർ. ഇതിൻ്റെ ചിറകുകൾ കണ്ടോ, കാറ്റത്ത് കറങ്ങാതിരിക്കാനായിരിക്കാം കയറിട്ട് കെട്ടിവെച്ചിരിക്കുന്ന കാഴ്ചകൾ കാണാം. സാധാരണ ഹെലികോപ്റ്റർ പോലത്തെ അല്ല കേട്ടോ, നല്ല വലിയ ഹെലികോപ്റ്ററാണ്. ഒരുപാട് ആളുകൾ നമ്മൾ ഈ സൈന്യത്തിൻ്റെ സിനിമയിലൊക്കെ കാണുന്ന ഇത് MI-8 ഇനത്തിൽപ്പെട്ട ഹെലികോപ്റ്റർ ആണെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് കുറച്ച് വിശദീകരണങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. അത് മനുഷ്യൻ അത്ര മനസ്സിലാവുന്ന ഭാഷയിലല്ലാത്തതുകൊണ്ട് അത്ര കണ്ടെങ്കിൽ മനസ്സിലാവുന്നില്ല. എന്തായാലും 1972 മുതൽ ഇത് ഈ ഹെലികോപ്റ്ററാണോ അതേ MI-8 ഉപയോഗിച്ച് വന്നിരുന്ന കാലമാണോ എന്നറിയില്ല. 1972 വരെ, ലാസ്റ്റ് പറഞ്ഞ December 2017 വരെ ഉപയോഗത്തിലുണ്ടായിരുന്നു. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ടത് 1987 ശ്രീലങ്ക ഓപ്പറേഷൻസിലും സിയാച്ചിൻ ഗ്ലേസിയർ ഓപ്പറേഷൻസിലും 1989 അതിലൊക്കെ ഇത്തരം വിമാനങ്ങളാണ്, ഈ വിമാനമാണോ എന്നായിരിക്കത്തില്ല, MI-8 എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട ഇത്തരം വിമാനങ്ങളാണ് ഉപയോഗിച്ചത് എന്നാവും ഉദ്ദേശിക്കുന്നത്. മമ്മിക്ക് ഒരു സംശയം, ഇതിൻ്റെ എതിലെയാണ് കയറുന്നത് എന്നുള്ള കാര്യം. പക്ഷേ നമുക്കും മനസ്സിലാകുന്നില്ല ഇതിൻ്റെ എതിലെയാണ് കയറുന്നത്. ആ ഇവിടെ ഒരു ഡോറുണ്ട്, പക്ഷേ ആ സൈഡിലില്ല കേട്ടോ, ഈ സൈഡിലായിരിക്കും എന്ന ഡ്രൈവർ ഇരിക്കുന്നത്. പക്ഷേ ഇതിൽ പട്ടാളക്കാരൊക്കെ കയറുന്ന എതിലെയാണെന്നറിയോ, കണ്ടുപിടിക്കാവോ? എൻ്റെ കണക്ക് കൂട്ടലുകൾ ശരിയാണെങ്കിൽ ഇതുണ്ടോ, ഈ നേരെ പുറകിൽ ഇതാണ് പട്ടാളക്കാരൊക്കെ കയറി ഇറങ്ങിയൊക്കെ ചെയ്യുന്ന വാതിൽ. നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ ഇങ്ങനെ ആളുകൾ ഇതിൽ നിന്ന് പാരച്യൂട്ട് ഉപയോഗിച്ച് താഴേക്ക് ചാടുന്ന കാഴ്ചകളൊക്കെ. എന്തായാലും ഇത് 2 ടർബൈനുള്ള എയർക്രാഫ്റ്റ് ആണെന്നാണ് എഴുതിയിരിക്കുന്നത്. ഇത് ഒന്ന് ഇതായിരിക്കും, ഇതിൻ്റെ വാലിൽ ഇങ്ങനെ ഒരു ടർബൈൻ, പിന്നെ ഇതായിരിക്കാം ചെറിയ. ഇവിടെ നിന്നുള്ള നേരിട്ട് കണ്ടുള്ള മനസ്സിലാക്കൽ മാത്രമാണ്, അല്ലാതെ ശാസ്ത്രീയമായ ഒരു അറിവ് എനിക്കിതിനെക്കുറിച്ചില്ല. ഈ ശംഖുമുഖത്ത് ഈ ബീച്ചിൻ്റെ ഭാഗങ്ങളൊക്കെ ഇത്രത്തോളം തകർന്നത്, ഇവിടെ ഒരാൾ പറഞ്ഞത് ഈ പുലിമുട്ടുകൾ വിഴിഞ്ഞം തുറമുഖം സ്ഥാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ധാരാളം പുലിമുട്ടുകൾ വിഴിഞ്ഞം ആ ഭാഗത്തെ സംരക്ഷിക്കാൻ വേണ്ടി അവിടെ നിർമ്മിച്ചിട്ടുണ്ടെന്നാണ്. അപ്പോൾ അതിലെല്ലാം വന്ന് തിരയടിച്ചിട്ട് അതിൻ്റെ ഒരു അലയോലി അവിടെ അടിച്ചിട്ട് തിരിച്ചടിക്കുന്നതിൻ്റെ ഒരു ബാക്ക് ഫോഴ്സാണ് ഇവിടെ ഇങ്ങനെ ഇത്രമാത്രം തിരയടിക്കാനും ഇവിടെ ഇത്രമാത്രം നശിക്കാനും കാരണമെന്നാണ് പറയുന്നത്. അപ്പോൾ വിഴിഞ്ഞം തുറമുഖവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും എതിർപ്പുള്ളവർ പറയുന്ന കഥയാണോ എന്ന് എനിക്കറിയില്ല, എന്തായാലും ഇവിടുന്ന് അങ്ങനെ ഒരു ശ്രുതി കേട്ടു. അപ്പോൾ ഞങ്ങൾ എന്തായാലും വേഗം പോവുകയാണ്. നമുക്കിനിയും സർട്ടിഫിക്കറ്റ് വേരിഫിക്കേഷൻ ഹെഡ് ഓഫീസ് പട്ടത്ത് പോയി PSC ഹെഡ് ഓഫീസിൽ പോയി ചേച്ചിയുടെ സ്റ്റാഫ് നേഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ് വേരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് നമുക്ക് കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ ചേച്ചിയെ പരിചയപ്പെടുത്തി. അപ്പോൾ ചേട്ടൻ എന്ത് ചെയ്യുന്നത് നിങ്ങളൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. എന്തിയാ ചേട്ടൻ എന്ത്? അതെ ചേട്ടൻ ദുബായിലാണ്. ഡേ ചേച്ചിയും ദുബായിലായിരുന്നു, ചേച്ചിയും ഡേ അവളും ദുബായിലായിരുന്നു. ഇനി ഒന്നടി. അപ്പോൾ ഇവനുണ്ടായിക്കഴിഞ്ഞപ്പോൾ ഇവരിങ്ങി പോകുന്നല്ലേ, അതേ ഇവിടെ വന്നിട്ടാണോ ഉണ്ടായത്, എങ്ങനെയാണ്? എന്തായാലും ചേച്ചി ഇവരെല്ലാം പുറത്തായിരുന്നു. പിന്നെ ഇതാണ് മമ്മി. മമ്മി എന്ത്, മമ്മിയെ കാണിക്കുമ്പോൾ എല്ലാവരും ചോദിക്കും പപ്പ എന്ത് ചെയ്യുന്നു, പപ്പ എന്ത്? പപ്പ വീട്ടിലാണ്, പപ്പ വന്നില്ല. പപ്പായും അനിയനും ഉണ്ണിയും ഉണ്ണിയുടെ വൈഫിനെയും നമ്മൾ ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ലല്ലോ. ദേവുവിനെയും പരിചയപ്പെട്ടില്ല, ദേവുവിനെയും ഇനിയും പരിചയപ്പെടുത്താം. ഇതുകൊണ്ടാണ് ആദ്യം രണ്ടും നില ആന വണ്ടി, ഇതുകൊണ്ട് രണ്ട് നില വണ്ടി ഉണ്ട്. ഞാൻ ഇത്രയും അടുത്ത് ഇതിനെ വ്യക്തമായിട്ട് പലപ്പോഴും തിരുവനന്തപുരത്തോടെയുള്ള യാത്രയിൽ പലപ്പോഴും ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്ര വ്യക്തമായിട്ട് ആദ്യം കാണുകയാണ് കേട്ടോ. രണ്ട് നില ആന വണ്ടി ഇതിൻ്റെ, ഓ ഇതിലൊന്ന് കയറായിരുന്നു. ഞാൻ ഇന്ന് ഇതിൽ കയറി പോക്കോട്ടെ, നിങ്ങൾ വണ്ടിയായിട്ട് വന്നേക്കാവോ. ഇതുണ്ട് ഇതിൻ്റെ രണ്ടാം നിലയിലിരുന്നൊരു യാത്ര അടിപൊളിയായിരിക്കും. നല്ല ഹൈറ്റിലായതുകൊണ്ട് നല്ല കാഴ്ചകളൊക്കെ കണ്ടു പോകാമായിരിക്കും. എങ്ങനെയുണ്ട് രണ്ട് നില ആന വണ്ടി? എങ്ങനെയുണ്ടാ, ഇങ്ങനൊരു വണ്ടി ഉണ്ടെന്ന് പോലും ആദ്യം അറിയില്ലായിരുന്നു. ഇങ്ങനെ എവിടെ? ആ ഗെയിമിൽ. ഞങ്ങളങ്ങനെ പട്ടത്തുള്ള കേരള PSC സംസ്ഥാന ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ മുന്നിലെത്തി. മെയിൻ ഹെഡ് ഓഫീസിൻ്റെ ഇതേ ചേച്ചി പോവാണ്, അത്ര പോലും പറയാതെ ഇത് ആയുഷ്മാൻ പോവാ. ഇത് ഏതായാലും പോയി. ഞാൻ വിചാരിച്ചതിലും ഒരുപാട് വലിയ ഒരു സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്. ഞാൻ ചെറിയൊരു ഓഫീസായിരിക്കുമെന്നാണ് വിചാരിച്ചത്. ഇത് നമുക്ക് ഇതിനുള്ളിലേക്ക് വാഹനമൊന്നും കടത്തി വിടില്ല, കാൻഡിഡേറ്റിനെ മാത്രമേ അങ്ങോട്ട് വിടുള്ളൂ. ഇപ്പോൾ ആളെ ഇറക്കിയ ശേഷം ഈ വണ്ടി പുറത്തേക്ക് പോകണമെന്നാണ് പറയുന്നത്. കൂടെ ഉള്ളവർക്ക് ഇത് ഈ ഏരിയയിൽ വിശ്രമിക്കാം. അങ്ങനെ വന്നവരാണ് ഇവരെല്ലാം തോന്നുന്നു. ഓരോരുത്തരുടെ കൂടെ വന്നവർ വിശ്രമിക്കുന്ന കാഴ്ചകളാണ് ഈ മരച്ചുവട്ടിലൂടെ. ഇതേ മാസ്ക് ഇല്ലാതെ പോയതിന് ഓടിച്ചാണോ? ഞങ്ങളെ അവിടുന്ന് ഓടിച്ചു. ഞങ്ങൾ കുറേ സമയം താമസം കൊണ്ട് ഞങ്ങളെ അവിടുന്ന് ഓടിച്ചു. ഇതേന്ന് പുറത്തിറങ്ങി കിടക്കാൻ കേട്ടോ. ഇവിടെ റോഡിൻ്റെ വെളിയിൽ പാർക്ക് ചെയ്യാനും പാർക്കിംഗ് ഫീസ് ഉണ്ട്, 30 രൂപ. 3 മണിക്കൂർ വരെ നമുക്കിവിടെ പാർക്ക് ചെയ്യാമെന്നാണ് പറഞ്ഞത്, 30 രൂപ കൊടുത്തു. അപ്പോൾ എന്തായാലും PSC ഓഫീസിൻ്റെ വാതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവിടെ വണ്ടി ഇട്ടിട്ട് ഞങ്ങൾ എന്തായാലും ഇതിനുള്ളിൽ കയറി കാഴ്ചകൾ കാണാൻ പറ്റുമോ എന്ന് ശ്രമിക്കാൻ പോവാണ്. അങ്ങോട്ട് കയറ്റി വിടുമോ എന്നറിയില്ല, എന്തായാലും പോയി നോക്കാം. ഞങ്ങളെല്ലാവരും വീണ്ടും മന്ദം മന്ദം ദേ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഹെഡ് ഓഫീസിലേക്ക്. ഇതിനുള്ളിൽ കയറി ഇതിലെ കാഴ്ചകൾ കാണണമെന്ന് അതിയായ ആഗ്രഹമാണ്. കാരണം മറ്റൊന്നുമല്ല, ഇതിനുള്ളിൽ വിക്കിപീഡിയ പറയുന്നത് ഇതിന് 1600 സ്റ്റാഫുകൾ ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ 1600 സ്റ്റാഫുകളൊക്കെ ജോലി ചെയ്യുന്ന അതെന്തൊരു ഓഫീസാണ്, ശരിക്കും സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല. ഒന്ന് പോയി നോക്കാം. ശരിക്കും അതിലെയാണ് വഴിയെങ്കിലും ഇതുണ്ടോ, അതിലെ അങ്ങോട്ടാണ് പോവേണ്ടത്. പക്ഷേ നമ്മളെ അങ്ങോട്ട് വിടില്ല, കൂടെ വന്നവർക്ക് ഇവിടെ മാത്രമാണ് പ്രവേശനമുള്ളൂ. അപ്പോൾ ഇതിലേ കയറിയാൽ ഈ വഴിയും തിരിച്ച് അങ്ങോട്ട് തന്നെ ആയിരിക്കുമെന്ന് കരുതി അങ്ങ് പോവുകയാണ്. എന്തായാലും ഇത് കണ്ടിട്ടേ നമ്മൾ പോവുള്ളൂ.
ദേ കേരള പി എസ് സിയുടെ ശലഭ ഉദ്യാനം സുഗതം എന്നാണ് പേരിട്ടിരിക്കുന്നത്. പക്ഷെ ഗേറ്റ് പൂട്ടിയിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇതിലെ ശലഭത്തെ ഒന്നും കാണാനില്ല, എങ്കിലും മനോഹരമായൊരു ഗാർഡനാണ് ഇതുകൊണ്ട്. പക്ഷെ ഇതിലേക്ക് ആരെയും ആർക്കും പ്രവേശനമില്ലെന്ന് തോന്നുന്നു. ഇങ്ങനെ നിന്ന് ശലഭങ്ങളെ കാണാൻ പറ്റിയ കാണാം. ഈ വഴി ഇങ്ങ് കയറി വന്നാലും അങ്ങോട്ട് ഗേറ്റ് വിടില്ല. ഇത് ഇവിടെ വരെ മാത്രമേ നമുക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. മെയിൻ ബ്ലോക്ക് എന്ന് പറയുന്ന ഒരു ബ്ലോക്കിൻ്റെ സ്റ്റാർട്ടിംഗ് ഒക്കെ നമുക്ക് കാണാം. ഇതേ ഒരു പോലീസ് വണ്ടിയല്ലേ പോകുന്നു, പോലീസ് വണ്ടിയല്ല കേട്ടോ, പി എസ് സിയുടെ തന്നെ വണ്ടിയാണെന്ന് തോന്നുന്നു. എന്തായാലും ഇവിടെ വരെ മാത്രമാണ്. ഇവിടെ ഇരുന്ന് 10:30 ആയപ്പോഴാണ് കയറിപ്പോയിരിക്കുന്നത് ചേച്ചി. പിന്നെ എപ്പോൾ വരുമെന്ന് നമുക്ക് കണ്ടറിയാം, എപ്പോഴിത് തീരുമെന്ന് കണ്ടറിയാം. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ അതുവരെ ഞങ്ങളിവിടെ കട്ട അപ്പ് പോസ്റ്റാണ്, എല്ലാവരും പോസ്റ്റാണ്. ഡായ് ഇവനാണ് അമ്മയെ പിരിഞ്ഞ് നിൽക്കുകയല്ലാത്തവന്. അവനേതായാലും ഇതുവരെ അത് അമ്മ പോയത് അവൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. ദേ ചേച്ചി സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നിരുന്നു. ഇപ്പം സമയം എത്ര മണിയായി? 1 മണിയൊക്കെ കഴിഞ്ഞു. ശരിക്കും 10:30 ആയപ്പോൾ തുടങ്ങിയതാണ്. ഞങ്ങൾ 10:45 ആയപ്പോൾ അതിനുള്ളിൽ കയറിയതാണ്. അപ്പോൾ അവൻ ചേച്ചിയുടെ കൊച്ച്, ഇളയ കൊച്ച് ഭയങ്കര വഴക്കായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ റൂമിലേക്ക് പോന്നു. അത് കഴിഞ്ഞ് ചേച്ചി വിളിച്ചപ്പം ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നതാണ്. അപ്പോൾ എന്തായാലും കുറേ സമയമെടുത്തു. ശരിക്കും ഒരുപാട് പേർക്കൊക്കെ വീണ്ടും വരേണ്ട, വേറൊരു ദിവസം വീണ്ടും വരേണ്ട അവസ്ഥയാണ്. ഇവിടെ എന്തായാലും ചേച്ചിയുടെ ഏതായാലും കംപ്ലീറ്റ് ആയി, രക്ഷപ്പെട്ടുന്നല്ലേ. ഇതായിരുന്നു ഞങ്ങളുടെ റൂം, റൂം നമ്പർ 207. ഇവിടെ എല്ലാവരും എന്നാ പരിപാടി? ഞങ്ങളെല്ലാവരും ഇവിടെ ഇന്നലെ ഈ ഒറ്റ റൂമിലായിരുന്നു കേട്ടോ. ഇവിടെ ഒരുത്തൻ എന്നാ ബഹളമായിരുന്നു അറിയോ? ഇവിടെ ഒരുത്തൻ വന്നപ്പോ കിടന്നുറങ്ങിയതാ, ഇതുവരെ എണീറ്റിട്ടില്ല. എന്തൊരു ഉറക്കമാണ് ഇത്, വാ എഴുന്നേക്ക് പോ. അപ്പൊ ഇതാ ചേച്ചി വിജയകരമായി സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഒക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി. കുറെ ആളുകൾക്കൊക്കെ വീണ്ടും വരേണ്ട അവസ്ഥയാണ്. ശരിക്കും 28-ാം തീയതി ഒക്കെ വീണ്ടും ഡേറ്റ് കൊടുത്തിരിക്കുകയാണ്. കാസർഗോഡ് മുതലുള്ളവർക്ക് ഇവിടെയാണ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ. അത് ആദ്യമായിട്ടാണ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ വരേണ്ടതെങ്കിൽ, ഇതിനു മുന്നേ ഒരിക്കലെങ്കിലും സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടത്തിയിട്ടുള്ളവരാണെങ്കിൽ കുഴപ്പമില്ല, അവര് അതായത് ജില്ലാ ഓഫീസുകളിൽ പോയാൽ മതി അല്ലേ? ഹെഡ് ഓഫീസിൽ തന്നെ വരണം. അതുകൊണ്ട് അങ്ങനെ വരുന്നവർക്ക് എല്ലാം കറക്റ്റ് അല്ലെങ്കിലുള്ള കുഴപ്പമാണ്, വീണ്ടും വരിക. അപ്പൊ ദൂരത്ത് നിന്നൊക്കെ ഞങ്ങൾ ഇടുക്കി അല്ല പാലായി കോട്ടയത്തു നിന്നാണ് വരുന്നത്. അപ്പൊ എങ്കിൽ കൂടി ഞങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ദൂരത്ത് നിന്ന് കാസർഗോഡ് ജില്ല മുതൽ ഇങ്ങോട്ട് വരുന്നവരുടെയൊക്കെ അവസ്ഥ എന്ന് ഓർത്തുപോയി. ഇത് ഞങ്ങൾ ഇന്നലെ എടുത്ത റൂമാണ്. അപ്പൊ ഇന്നലെ രാത്രി ഒരു 12 മണിയൊക്കെയായി ഞങ്ങൾ ഈ റൂം വന്ന് എടുത്തപ്പോഴേക്കും. അപ്പൊ ഇവിടുത്തെ ഒരു പ്രത്യേകത, സാധാരണ നമ്മൾ ടൂറിസം സ്പോട്ടിലൊക്കെ ചെല്ലുമ്പോൾ ഒരു 11 മണിയോ അല്ലെ 12 മണിയൊക്കെയാണ് ചെക്ക് ഇൻ ടൈമും ചെക്ക് ഔട്ട് ടൈമും ഒക്കെ ആയിട്ട് വരുന്നത്, ഉച്ച സമയത്താണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, നമ്മൾ എപ്പോൾ വന്നോ ആ സമയം തൊട്ട് 24 മണിക്കൂർ നേരത്തേക്കാണ് റൂം. അതേതായാലും ഞങ്ങൾക്ക് ഉപകാരമായി. ഇന്ന് രാത്രി 12 മണി വരെ ഞങ്ങൾക്ക് ഈ റൂം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പം ഉടനെ തന്നെ വെക്കേറ്റ് ചെയ്യാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ഈ 12 മണിയാകുമ്പം നമ്മൾ റൂം വെക്കേറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഞങ്ങളങ്ങനെ ഞങ്ങളുടെ ഔദ്യോഗിക പരിപാടികളെല്ലാം അവസാനിപ്പിച്ച് ഇതേ വേളി ടൂറിസ്റ്റ് ഗ്രാമം കാണാനായിട്ട് എത്തി. അപ്പോൾ എന്താണ് ഇവിടെ കാഴ്ചകളുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനൊരിക്കൽ സത്യം പറഞ്ഞാൽ ഇവിടെ വന്ന് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. അത് ഒരുപാട് വർഷങ്ങൾ മുന്നെയാണ്. അന്നത്തെ കാഴ്ചകൾ തന്നെയാണോ ഇന്ന് ഇവിടെ ഉള്ളതെന്നറിയില്ല. എന്തായാലും ഞങ്ങളിവിടെ വന്ന സമയത്ത് അത്യാവശ്യം നല്ലൊരു മഴ പെയ്തു. കുറേ നേരം ഞങ്ങൾ രാവിലത്തെ പോലെ തന്നെ വണ്ടിയിൽ പോസ്റ്റായിരുന്നു. ഇപ്പോൾ എന്തായാലും മഴ നന്നായിട്ട് തന്നെ മാറി. അതുകൊണ്ട് എങ്കിലും എല്ലാവരും കുടയൊക്കെ പിടിച്ച് നടക്കുകയാണ്, വേഗം നടക്കുക. ഇതേ ഇവിടെ ടൂറിസ്റ്റ് ഫെസിലിറ്റേഷൻ സെൻറ്റർ വേളി എന്നും പറഞ്ഞൊരു വലിയൊരു മനോഹരമായൊരു ബിൽഡിങ്ങാണ്. സത്യത്തിൽ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതേ ഇവിടെയാണ് ഇതിൻ്റെ എൻട്രൻസ് ഉള്ളത്. അപ്പം ഞങ്ങൾ വന്ന പാടെ ഇതിനുള്ളിലേക്ക് കയറി. ആദ്യം തന്നെ കുട്ടികളുടെ പാർക്കാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ട്രെയിൻ കണ്ടു. അപ്പോൾ ആദ്യം ഭയങ്കര ബഹളമാണ്. ഇതേ ആ ട്രെയിനെ കയറാൻ പോകണമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ ട്രെയിനെ കയറാൻ എന്തായാലും മാർഗം ഉണ്ടോയെന്ന് നോക്കാം. അവിടെ വലിയ തിരക്കൊക്കെ ആണല്ലോ. മിനിയേച്ചർ റെയിൽവേ ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ അവിടെ ഭയങ്കര തിരക്കാടാ. ഇതുകൊണ്ട് ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. ഇത് കണ്ട ഉഗ്രനൊരു ട്രെയിനാണേ. ശരിക്കും ഒറിജിനൽ ട്രെയിനിൻ്റെ ഒരു ടോയ് ട്രെയിനിൻ്റെ രൂപമല്ല സത്യം പറഞ്ഞാൽ. ട്രാക്കും അതിവിശാലമാണ് കേട്ടോ. ട്രാക്ക് ഇങ്ങനെ അങ്ങ് പോകുന്ന കാണാം. എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയില്ല. എന്തായാലും ഒരുപാട് ദൂരത്തെ ഒരു ട്രെയിൻ യാത്രയാണെന്ന് തോന്നുന്നു. ട്രെയിനിൽ കയറണോ? എന്നാ അവിടെ പോയി. ആ അത് കുഞ്ഞാമേ, ഒരു കുഞ്ഞാമ വന്നിട്ടുണ്ട്. തുന്തുരുവിനെ പോലെയുണ്ട്. ഇത് കണ്ട വലിയ ആമകളും ഉണ്ട്, കുഞ്ഞു ആമകളും ഉണ്ട്. കുഞ്ഞു ആമകളുടെ പോക്ക രസം. ഇത് മീനും ഉണ്ട് കേട്ടോ. ഇതുണ്ട് മീനും ഉണ്ട് മീനും. ഞങ്ങളെന്തായാലും വന്ന വളരെ ട്രെയിൻ ടിക്കറ്റ് ഒക്കെ എടുത്തു. മുതിർന്നവർക്ക് 50 രൂപയും കുട്ടികൾക്ക് 30 രൂപയാണ് ചാർജ്. ട്രെയിൻ എന്താണ് താമസിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും കുറേയധികം ആളുകളുണ്ട്, ഉടൻ പോകുമെന്ന് പ്രതീക്ഷിച്ച് ഇവിടെ നിൽക്കുകയാണ്. ഇത് കണ്ടോ ട്രെയിനിൻ്റെ സിഗ്നലൊക്കെ ഉണ്ട്. ശരിക്കും ഇത് ആളുകളൊക്കെ നടക്കുന്നതിന് ഇടയ്ക്കൂടെയാണ് ഈ ട്രാക്കുള്ളത്, ശരിക്കും റെയിൽവേ പാളം പോലെ. അപ്പോൾ എങ്ങനെയാണ് ആളുകളൊക്കെ മാറിക്കൊടുക്കുമോ, അതായത് തീർത്തും പയ്യാണോ പോകുന്നതെന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. ടിക്കറ്റ് മാൻ ആദ്യ, എല്ലാവരും ആദ്യയുടെ പുറകെ പോ. ആദ്യയുടെ ടിക്കറ്റ് ഇരിക്കുന്നത്.
അതെ അതെ എല്ലാവരും ഒരുമിച്ചതല്ലേ അല്ലെ പലയിടത്തായിപ്പോ സീറ്റ് ഇതേ ഞങ്ങളുടെ ട്രെയിനിന്റെ സിഗ്നലൊക്കെ മുഴങ്ങാൻ തുടങ്ങി ട്രെയിൻ യാത്ര ആരംഭിക്കുകയാണ് കേട്ടോ ഒരുത്തനാണ് ഇവിടെ എൻ്റെ ക്യാമറ ലക്ഷ്യമാക്കിയിരിപ്പുണ്ട് അതേ ട്രെയിൻ മൂവ് ചെയ്ത് തുടങ്ങി ഇവിടെ എല്ലാവരും ഇരുന്ന് ഭയങ്കര ബഹളവും മുഴക്കും ഇതേ അതിലെയൊക്കെ ട്രാക്ക് കാണാം നമ്മൾ ഇതിലേക്കാണ് പോകുന്നതെന്ന് യാതൊരു ഐഡിയ ഇല്ല ട്രെയിൻ ഏതായാലും നീങ്ങി തുടങ്ങിയിട്ടുണ്ട് ടാറ്റാ ഞങ്ങൾ ഏറ്റവും ലാസ്റ്റ് പോവുകയാണ് കേട്ടോ ആകെ മൂന്ന് അല്ല ആകെ മൂന്ന് പോകേ ഉള്ളൂ ഇല്ല എൻ്റെ പുറയിലില്ല ആകെ മൂന്ന് പോകേ ഉള്ളൂ എന്തായാലും നമുക്ക് ഈ ടൂറിസ്റ്റ് വില്ലേജ് എന്താണെന്ന് ഈ യാത്രയിൽ മനസ്സിലാക്കാമെന്ന് തോന്നി ഈ വില്ലേജിലൂടെ മൊത്തമുള്ള ട്രെയിൻ യാത്രയാണെന്ന് തോന്നുന്നു നമ്മൾ വിചാരിച്ച പോലെ അത്ര വലിയ സ്പീഡിലൊന്നുമല്ല ട്രെയിൻ യാത്ര ചെയ്യാൻ പോകുന്നത് ആദ്യം എങ്ങനെയുണ്ട് അച്ചു എങ്ങനെയുണ്ട് നമ്മൾ അന്ന് വന്നപ്പോൾ ഈ ട്രെയിൻ ഇല്ലായിരുന്നു അല്ലേ ഇങ്ങനൊരു ട്രെയിൻ നമ്മൾ കണ്ടിട്ടേ ഇല്ല ഞങ്ങളൊരു അഞ്ചാറ് വർഷം മുന്നേ അഞ്ച് വർഷം മുന്നേ ആയിരിക്കണം ഇവിടെ വന്നിട്ടുണ്ട് അന്ന് ട്രെയിൻ ഇവിടെ ഇല്ല ട്രെയിനും ഇല്ല അതെ അതെ ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഇതേ ട്രെയിൻ റെയിൽവേ പാലമൊക്കെ ഉണ്ടേ പാലത്തിലേക്ക് ട്രെയിൻ കയറാൻ പോവാ ഓ ഇത് വമ്പൻ ട്രെയിൻ ഇതുണ്ട് പാലത്തിലേക്ക് കയറാൻ പോവാ മുൻഭാഗം പാലത്തിലേക്ക് അതെ സൂപ്പർ ട്രെയിൻ സർവീസ് ആണ് 50 രൂപയ്ക്ക് ഒരു നഷ്ടമില്ല അതെ അതെ പാമ്പം പാലത്തിലൂടെ പോവാണ് വേളിയിലെ പാമ്പം പാലത്തിലൂടെ പക്ക പാമ്പം പാലത്തിലൂടെ പോകുന്ന അതേ ഫീലാണ് അതിലും അതിലും നല്ല ഫീലാണ് അതെ നല്ല കുലുക്കുണ്ട് പാലത്തേക്ക് അറിയാം ആ അവിടെ ഒരു എയർഫോഴ്സിന്റെ ഒരു മിഗ് വിമാനം അതിവിശാലമാണ് കേട്ടോ വേളി ഗാർഡൻ ഇതേ ട്രെയിൻ ഒരു വളവ് തിരിയുകയാണ് ഇത് കുറേ ദൂരത്തിലുണ്ട് ഗംഭീര യാത്ര കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്ക് ആസ്വദിക്കാവുന്ന ഒരു ഗംഭീര യാത്ര ഇടയ്ക്കിടയ്ക്ക് സിഗ്നലുകളൊക്കെ ഉണ്ട് പക്ഷേ സിഗ്നലുകളിലെ ലൈറ്റുകൾ പച്ചയും ചുവപ്പും എല്ലാം ഒരുപോലെ കത്തി നിൽക്കുകയാണെന്ന് തോന്നുന്നു ഇതുണ്ട് പല സ്ഥലത്തേക്ക് ട്രാക്കുണ്ട് ഏത് ട്രാക്കിലൂടെ ആയിരിക്കും ഇത് പോവുക എന്ന് നമുക്ക് നോക്കാം തോന്നുന്നു പല ട്രാക്കുകൾ ട്രാക്ക് മാറുന്നതിൻ്റെ ട്രെയിൻ യഥാർത്ഥ ട്രെയിനിൻ്റെ അതേ സിസ്റ്റം തന്നെ ഇതുണ്ട് ട്രാക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഒരാൾ ഇത് ട്രെയിനേ വന്നതുകൊണ്ട് ഈ ഗാർഡൻ മുഴുവൻ കാണാൻ പറ്റി എന്തായാലും നടന്നു വന്ന് ഇത്രയും കാഴ്ചയൊന്നും നമ്മൾ കാണാൻ പോകുന്നില്ല ഇതേ ടണലൊക്കെ ഉണ്ട് കേട്ടോ ട്രെയിൻ ഒരു ടണലിന് അത് കയറിയിരിക്കുകയാണ് എല്ലാ എക്സ്പീരിയൻസും ഉണ്ട് കേട്ടോ ശരിക്കും ഇന്ത്യൻ റെയിൽവേ യാത്ര പോലെ തന്നെയുണ്ട് ടണലിൽ കയറിയപ്പോ മിൻറപ്പൻ ഒരു പേടിക്കൊണ്ട് നോക്കിടാ പേടിച്ചു വേ ഇതേ ഇവിടെ ഒരു ക്ഷേത്രത്തിന്റെ പണി നടക്കുന്നതായിട്ട് നമുക്ക് കാണാമേ ഒരു ക്ഷേത്രം എന്തോ പണിയുന്നുണ്ട് നമ്മൾ വീണ്ടും കടൽപ്പാലത്തിലേക്കുള്ളതല്ല വേളി ലേക്ക് ബ്രിഡ്ജിലേക്ക് കയറാൻ പോവുകയാണ് ഇവിടെ കണ്ടോ എ ബി സി ഡി എന്നും പറഞ്ഞ ഓരോരോ ഹട്ടുകൾ കാണാം ആ ഇതൊക്കെ ഓരോ സ്റ്റാളുകളാണെന്ന് തോന്നുന്നു ചായയും ബജിയും അങ്ങനെ പലതരം സ്റ്റാളുകളൊക്കെ ആണെന്ന് തോന്നുന്നു ഒരു ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റോ മറ്റോ ഇവിടെ ഉണ്ട് ഞാൻ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട് അതാണെന്ന് തോന്നുന്നു നമ്മളീ കാണുന്നത് ഇതുണ്ടോ വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു പഴയ കേരളീയ സ്റ്റൈലിലുള്ള ഒരു നിർമ്മാണ രീതിയിലുള്ള ഒരു വീട് വീണ്ടും നമ്മളിതേ പാലത്തെ കയറിയിരിക്കുകയാണ് താഴത്തോടെ ഒരു ഫ്ലോട്ടിംഗ് പാലമുണ്ട് അതിലൂടെ നടക്കാൻ ഒരു രസമായിരിക്കാം ഇതുണ്ട് ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു പാലം കണ്ടോ താഴെ കൊള്ളാം എങ്ങനെയുണ്ട് അമ്മേ ടൂറിസ്റ്റ് വില്ലേജ് വേളി നമ്മൾ ട്രെയിനേ കയറിയിട്ടുണ്ട് ഫസ്റ്റ് ടൈം ട്രെയിനിൽ കയറുന്ന ഒരാളൊക്കെ ഉണ്ട് ഇന്നേ വരെ ട്രെയിനിൽ കയറിയിട്ടില്ലാത്ത ഒരാൾക്കാര് ഞങ്ങൾ ഇടുക്കിക്കാരുടെ ഒരുപാട് പേരുടെ അവസ്ഥ ഇത് തന്നെയാണ് ഞാനും ട്രെയിനിലൊക്കെ ആദ്യമായിട്ട് കയറി അതൊന്നുമല്ല ഞാനും അന്നേരം ഒന്നുമല്ല ഞാൻ കൂടുതലൊക്കെ പഠിക്കുകയാണ് ഞാൻ കോഴിക്കോടിനൊക്കെ ട്രെയിനിൽ കയറി അപ്പൊ അവിടെ നടക്കേടായല്ലോ ഞങ്ങളുടെ ട്രെയിൻ കയറ്റം ആ ഇതേ നമ്മുടെ വേളി ലേക്ക് ഇത് അപ്പുറം ഒരു പാലമൊക്കെ നമുക്ക് കാണാം നമ്മൾ വന്ന പാലമാണോ അത് അല്ല എന്തായാലും ഗംഭീര അനുഭവം ഇതേ നമ്മുടെ ട്രെയിൻ യാത്ര ഏതാണ്ട് അവസാനിക്കാമായിരുന്നു അവസാനിച്ചില്ലേ ആ നമ്മുടെ സ്റ്റേഷൻ കഴിഞ്ഞു കേട്ടോ ഇനി എങ്ങോട്ടോ ഈ ട്രെയിൻ പോകുന്നുണ്ട് നമ്മുടെ ട്രെയിന് നമ്മുടെ സ്റ്റേഷൻ്റെ പുറപ്പെട്ട സ്റ്റേഷൻ്റെ അടുത്തേക്ക് എത്തിയപ്പോൾ നമ്മൾ വിചാരിച്ച് യാത്ര അവസാനിച്ചിരുന്നു പക്ഷേ യാത്ര അവസാനിച്ചില്ല പുതിയ തെക്കോട്ടായിരുന്നു ഇതുവരെ പോയിരുന്നെങ്കിൽ ഇനി വടക്കോട്ട് തുടരുകയാണ് യാത്ര ഇതുണ്ട് ഗംഭീരം കുഞ്ഞു പെഡൽ ബോട്ടൊക്കെ ഉണ്ട് ഇതിനകത്ത് ആ നമ്മുടെ ശംഖ് കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചുള്ളൂ ഇവിടെയാണ് നമ്മുടെ ശംഖ് കാനായി കുഞ്ഞിരാമൻ്റെ ശംഖുമുഖം അല്ല ഇത് വേളിയാണ്
രാവിലെ എനിക്കവത്തം പറ്റിയത് അതേ അവത്തം നിനക്കിപ്പോ. ഇത് കണ്ട വേളിയുടെ ശംഖ്, നമ്മൾ രാവിലെ വിചാരിച്ച ശംഖുമുഖത്താണ് ഈ ശംഖുള്ളതെന്നാണ്. പണ്ട് ഞാൻ ഈ വന്ന് അന്ന് നമ്മൾ വന്നപ്പോഴേ ശംഖ് ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ. ഇതേ രണ്ട് ശംഖുണ്ട് കേട്ടോ, ഒരു ശംഖ് താഴെ കിടപ്പുണ്ട്. ഇതേ ട്രെയിൻ യാത്ര അവസാനിച്ച് നമ്മൾ ഇതേ ട്രാക്കിലേക്ക് തിരിച്ചെത്തി. 50 രൂപയ്ക്ക് വളരെ വർത്താണ്, വാല്യൂ ഫോർ മണിയാണ്. അതിമനോഹരമായ വേളി ഗാർഡന് ചുറ്റും ഒരു ട്രെയിൻ യാത്ര. ഇടയിൽ കഴിഞ്ഞിടെ പാടെ പോ. ഇവിടെ കണ്ടോ, കാനായി കുഞ്ഞിരാമൻ നിർമ്മിച്ച സൺസെറ്റ് എന്നൊരു ശില്പമാണ്. ശില്പമാണോ രൂപമാണോ എന്താണ് ഇതിനെ വിളിക്കുന്നതെന്ന് അറിയില്ല. ഇതെന്താണെന്ന്, സൺസെറ്റ് എന്നാണ് പേര്. അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. കളർ കൊണ്ടൊക്കെ ഏതാണ്ട് ഒരു സൺസെറ്റിൻ്റെ കളറിലേക്കൊക്കെ വന്നിട്ടുണ്ട്. ഇതെന്താണെന്ന് ഞാൻ കുറേ നേരമായി ഇവിടെ നിരീക്ഷിക്കുന്നു, എന്താണെന്ന് യാതൊരു ഐഡിയയും കിട്ടുന്നില്ല. എന്തോ ഒരു വികൃതമായ രൂപം. ഇതാണോ സൺ? ഇവിടെ ഒരു ചുവന്ന ഗോളമൊക്കെ കാണാം. ഇതുകൊണ്ട് നമ്മുടെ വേളി ലേക്കിൻ്റെ ഇത് അങ്ങേയറ്റത്ത് കണ്ടു, വളരെ മനോഹരമായൊരു സ്ഥലമുണ്ട്. ഇതുണ്ട് കുറച്ച് കൊക്കുകളും കുറ്റികളും ഒക്കെ ആയിട്ട്, കുറച്ച് പുല്ലും ഒരു കൽക്കെട്ടും ഒക്കെ ആയിട്ട് തെങ്ങുകളും. ഓ, വളരെ മനോഹരമായൊരു ഫ്രെയിം. എന്തിനാ ഇപ്പോൾ ട്രെയിനിൽ കയറില്ലേ? ഇനി ബോട്ടിലും കൂടെ കയറണം. എന്നത് ബോട്ടിൽ കയറിയിട്ട് കുറേ ദിവസമായി. നീ ഇതിന് മുന്നേ ബോട്ടിലായിരുന്നു ആവശ്യമുണ്ട്? വേഗം വാ, വേഗം വാ, സമയമില്ല. ഇതുകൊണ്ട് നേരെ മുന്നിൽ കടലാണ്. അപ്പം നമ്മുടെ വേളി ലേക്കിന് കടലുമായിട്ട് കണക്ഷനുണ്ട്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കാണണം അല്ലേ. ഓ, വേഗമ്പോൾ. ഇതുകൊണ്ട് നല്ലൊരു ആംബി തിയേറ്റർ, കൊള്ളാം അല്ലേ, ഗംഭീരം. ഇതുകൊണ്ട് ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള റെസ്റ്റോറൻ്റ് ആണോ? അങ്ങ് ഒരു ബോർഡോ കാര്യങ്ങളോ ഒന്നും കാണാനായിട്ടില്ല. ഇതുകൊണ്ട് വിടവുകൾ ശ്രദ്ധിക്കുക എന്നൊക്കെ നമുക്ക് സൂചനകൾ കാണാം. ആദ്യം ഇതേ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കാണിക്കുന്നു പറഞ്ഞ് വഴക്കാം. ഇതേടാ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്, നീ അതിലേ പോയി കയറി, ഞാനിവിടെ ഫോട്ടോ എടുക്കാം. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. ഫ്ലോട്ട് ചെയ്യുന്നുണ്ടോയെന്ന് പറ. ഇതുകൊണ്ട് ഇതാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. നമ്മളിതിൻ്റെ സമീപത്തോടെയാണ് കേട്ടോ ട്രെയിനിൽ പോയത്. ആ, കൊള്ളാം കേട്ടോ. കണ്ടാത്ത ഒന്ന് ഇത് ഉറച്ചിരിക്കുകയായിരുന്നു. പക്ഷേ അങ്ങനല്ല, ശരിക്കും ഫ്ലോട്ടിംഗ് തന്നെയാണ്. നമ്മൾ നടക്കുന്നതനുസരിച്ച് ഒരു കുലുക്കമൊക്കെ ഉണ്ട്. ഒരു ചെങ്ങാടത്തിലൂടെയൊക്കെ യാത്ര ചെയ്യുന്നൊരു അനുഭവം. രണ്ടെണ്ണം ഒരു വെളിവില്ല പോകുന്നത്. ഇത് കണ്ടോ, ഗ്യാസ് ട്യൂബുകളാണെന്ന് തോന്നുന്നത്. വാക്കം ട്യൂബാണോ ഗ്യാസ് ട്യൂബാണോ, എന്തായാലും ഗ്യാസ് സിലിണ്ടറുകൾ പോലെ കാണപ്പെടുന്നു. ഇതുണ്ട്, നമ്മൾ രാവിലെ ഒരു ഹെലികോപ്റ്റർ കണ്ടായിരുന്നു, കൂറ്റൻ ഹെലികോപ്റ്റർ. ശരിക്കും ഒരു ഹെലികോപ്റ്റർ ആണെന്ന് വിശ്വസിക്കാൻ പറ്റാത്തത്ര വലിപ്പം അതിനുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ ഒരു വിമാനം കാണാം. ഇതൊരു വിമാനമാണെന്ന് വിശ്വസിക്കാൻ പറ്റാത്തത്ര വലിപ്പമല്ല, ചെറുപ്പം. എന്നാ ചെറിയ വിമാനമാണെന്ന്, ഒരു ഹെലികോപ്റ്ററിൻ്റെ വലിപ്പം പോലും ഇല്ല. ഈ കുഞ്ഞൻ വിമാനം എന്തായാലും കൗതുകം നിറഞ്ഞൊരു കാഴ്ചയാണ്. 1977 മുതലാണ് ഈ വിമാനം ഉപയോഗിച്ച് തുടങ്ങിയത്. 2009 ആയപ്പോൾ തന്നെ നിർത്തി. അപ്പം നമ്മൾ കണ്ട ഹെലികോപ്റ്ററിനേക്കാളും പ്രായം കൂടിയ വിമാനമാണ് ഇത്. ഇതെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് മാത്രം സഞ്ചരിക്കാം, ഒരു പാസഞ്ചറിന് മാത്രം സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. ഇത് ശരിക്കും ട്രെയിനിങ് പർപ്പസിന് വേണ്ടി മാത്രമാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നതെന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അതായത് ഒരു പൈലറ്റും ഒരു ട്രെയിനിയും ഒരുമിച്ചിരുന്ന് ഒറ്റ സീറ്റിൽ നിന്ന് യാത്ര ചെയ്യുന്ന സാഹചര്യമാണെന്ന് തോന്നുന്നു. രാവിലെ നമ്മൾ ഹെലികോപ്റ്ററിൽ എങ്ങനെയാണ് കയറേണ്ടതെന്ന് നിരീക്ഷിച്ചിരുന്നു. ഇതിലെന്തായാലും കയറേണ്ടത് ഇതിൻ്റെ മുകൾ ഭാഗം ഉയർത്തിയിട്ട് മുകളിലൂടെയാണെന്ന് തോന്നുന്നു കയറേണ്ടത്. സൈഡിൽ ഡോറൊന്നും കാണാനായിട്ടില്ല. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കണ്ട് തിരിച്ചു പോകാമെന്ന് കരുതിയാണ്. എന്തായാലും നമുക്കിവിടെ ബീച്ചിന് സമീപത്തെത്തി. അപ്പം ബീച്ചിലോട്ടൂടെ പോയിട്ട് ഇതിലേമ്പോൾ നടക്കാൻ എളുപ്പം. ഇതുണ്ടോ, ചെളിയുണ്ടെന്നേ ഉള്ളൂ. മണലിൽ കൂടെ നടക്കാൻ ഭയങ്കര പാടാണ്. ഞങ്ങളങ്ങനെ വന്ന് വന്ന് ബീച്ചിലേക്ക് എത്തി. എന്തായാലും പെട്ടെന്ന് ബീച്ചിൻ്റെ കാഴ്ചകളോട്, ബീച്ചിൽ രാവിലെ നമുക്ക് ബീച്ചിൽ ഇറങ്ങാൻ പറ്റിയില്ല. ഇപ്പോൾ എന്തായാലും മഴയൊന്നും ഇല്ല, ഉടനെ തന്നെ പെയ്യാനൊക്കെ സാധ്യതയുണ്ട്. ഇവിടുത്തെ ഒരു കാര്യമൊന്നും പറയാൻ പറ്റത്തില്ല. കുറേ ആളുകളൊക്കെ ബീച്ചിൻ്റെ സമയത്തുണ്ട്. നമുക്ക് എന്തായാലും പോവാം. ഇതേ ഇവിടെ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്ക് എന്നൊരു ബോർഡൊക്കെ കണ്ടു. ആദ്യം ഏതായാലും ഭാഗ്യത്തിന് കണ്ടില്ല. അതിൻ്റെ സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്, മൊത്തം തകർന്നു കിടക്കുക. കാരണം ഇവിടെയും ശംഖുമുഖത്തെ പോലെ ഇവിടെയും ആക്രമണം അഴിച്ചു വിട്ടിരുന്നു എന്ന് തോന്നുന്നു. വേഗം വേഗം വാ, നടന്നിട്ട് നീങ്ങുന്നു അല്ലേ. ഇന്നെങ്കിലും മണലിൽ കൂടെ നടക്കാൻ ഭയങ്കര പാടാ. ഇവരെ കൊണ്ട് ഒരു രക്ഷയില്ലേ, ആദ്യം നടക്കുന്നുണ്ടോ? നല്ല മഴ മൂടലാണ്, എങ്കിലും കൊള്ളാം. വെയിൽ കൊള്ളണ്ടല്ലോ. അത് വലിയതാണ്. ബാ പോവാം. ബാ, ഓടിക്കടാ, ഓടാ. ഒരു രക്ഷയില്ല. ഇപ്പൊ ഇതുങ്ങളെ തിരിച്ചു കൊണ്ടുപോകാൻ ഒരു മാർഗവും ഇല്ല. വലിയ തിര വരുമ്പോ, നല്ല വലിയ തിരയാണ്, തിര വരുമ്പോ ഓടി രക്ഷപ്പെടുക എന്നുള്ള ഇവരുടെ ഒരു, ശരിക്കും കണ്ടു നിൽക്കുന്നത് നമുക്ക് പോലും ഭയങ്കര രസമാണ്. പോരെ പോരെ പോരെ. കാനായി കുഞ്ഞിരാമൻ നിർമ്മിച്ച ഒരുപാട് ശില്പങ്ങൾ ഇതിനുള്ളിലൂടെയുണ്ട്. ഇതൊക്കെ ഒരു കൂറ്റൻ ശില്പമാണ്, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. എന്താണെന്ന് ഞാനങ്ങ് വിശദീകരിക്കുന്നുമില്ല. ഇതൊന്നും കണ്ടിട്ട് ഉണ്ടോ, ഗംഭീര ശില്പമാണ്. ഇങ്ങോട്ടൊന്നും ആരും വരുന്നതായിട്ട് പോലും കാണുന്നില്ല. ഇതിൻ്റെ ഒരു ലൈൻ ഇതിലെ കടന്നു പോകുന്നുണ്ട്. നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ഇതിലെ പാസ് ചെയ്ത് വരും.
അപ്പോൾ ഒരു തീവണ്ടി കാഴ്ചകൂടി നമുക്ക് കാണാം. ഇതിലും ഗംഭീരമായ ട്രാക്കുകളൊക്കെ ഉണ്ട്. ഇനി അവിടെ പോയി ട്രെയിൻ അതിലെ പാസ് ചെയ്ത് പോകുന്ന കാഴ്ചകളൊന്നും കാണാനൊന്നും വയ്യ. നമുക്ക് ഈ ശംഖിനെ ചുറ്റി ട്രെയിൻ പോകുന്ന കാഴ്ചകൾ, ഇതിലെ ട്രെയിൻ പോകുന്ന കാഴ്ചകൾ മാത്രം ഒന്ന് കാണാം. രണ്ടെണ്ണം ഓടി വരുന്നുണ്ട്. ഞാൻ എതിരെ പോയെന്ന് അറിയാൻ പറ്റില്ല. എന്തോ കൈ കാര്യമായിട്ട് കൊണ്ടുവരുന്നുണ്ടല്ലോ. എന്താ കയ്യില്? ബിസ്ക്കറ്റാണോ? മിൽമാടെ ബിസ്ക്കറ്റോ? എന്നാ ബിസ്ക്കറ്റോ? ഇത് കണ്ടോ, ഇവിടെ ഒരു ചെടി നിൽക്കുന്നുണ്ടോ? ശരിക്കും നെല്ലിയുടെയൊക്കെ ഇല പോലെയുണ്ട്, മഞ്ഞ പൂക്കളുമായിട്ട് കണിക്കുന്ന പോലത്തെ. ഇവിടെ വ്യത്യസ്തമായ ഒരുപാട് ചെടികളുണ്ട്. തിരുവനന്തപുരത്ത് പൊതുവെ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് വ്യത്യസ്തമായ ചെടികളുണ്ടെന്ന് തോന്നുന്നു. ഇത് എവിടെപ്പോ ഇതാ രണ്ടു കൂടെ? അവളെന്നെ അവിടെ പോയിരിക്കുന്നേ. ആര്യമ്മ എന്നാണ് അവിടെ പോയിരിക്കുന്നേ. എന്നാ എങ്ങനെയുണ്ട് അവിടെ? ഇത് കണ്ടോടെ, ആര്യമ്മയും കുഞ്ഞാപ്പ കൂടെ എവിടെയാ പോയിരിക്കുന്നതെന്ന്? അവരുടെ നിഴല് കണ്ടോ അവിടെ. ഇതേ നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട്. ഈ ട്രെയിൻ കാഴ്ചകൾക്ക് വേണ്ടി എത്ര സമയമാണ് ഞങ്ങളിവിടെ ചിലവഴിച്ച് കാത്തു നിന്നതെന്ന് നിങ്ങൾക്കറിയാമോ? കുറേ സമയമായി. ഇതുകൊണ്ട് ഈ ട്രെയിൻ ഒന്ന് വന്ന് കാണാനുണ്ട്. ഞങ്ങൾ ഈ ട്രെയിൻ യാത്ര ചെയ്തിട്ട് കുറേ നേരമായി. അതിനുശേഷം ഇപ്പോഴാണ് ഈ ട്രെയിൻ ഒന്ന് ചലിക്കുന്നത്. കാരണം ആളിന്ന് തിരക്കിവിടെ ഭയങ്കര കുറവാണ്. അപ്പം തിരക്ക്, ഒരു ട്രെയിനിൻ്റെ ട്രിപ്പിനുള്ള ആളായെങ്കിലേ ട്രെയിൻ പുറപ്പെടുകയുള്ളൂ. ആകെ 3 ബോഗിയുണ്ട്. സൈലൻ്റ് ആയിട്ടുള്ള ഒരു ട്രെയിനാണ്. ഒറിജിനൽ റെയിൽവേയുടെ അതേ സിസ്റ്റത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു ട്രെയിനാണ്. എന്തായാലും ഗംഭീര അനുഭവമാവുന്നുണ്ട്. ആ എല്ലാ ബോഗിയും നിറഞ്ഞു കേട്ടോ. മൊത്തം ഫില്ലായിട്ട് ഇവർ തീവണ്ടി വിടുവെള്ളം തോന്നുന്നു. എന്തായാലും എൻജിനൊക്കെ എന്തായാലും ഗംഭീര കാഴ്ചയാവുന്നുണ്ട്. മൊത്തം കൊള്ളാം. ഇത് അവസാന ഭാഗമാണ്. ഇതിലും നല്ല ട്രാക്കിലൂടെ ഈ വാഹനം പോകുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റിയാൽ ശരിക്കും ഞങ്ങൾ ഇതിൻ്റെ ഇങ്ങേയറ്റത്തായി പോയി. അങ്ങേയറ്റം വരെ ഇനി നടന്നു പോയതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. ഇത് ഈ ശംഖിനെ ചുറ്റി, വേളിയിലെ ശംഖ് കാനായിയുടെ ശില്പമാണെന്ന് തോന്നുന്നു. കൃത്യമായി അറിയത്തില്ല. ഇവിടുത്തെ ശില്പങ്ങളെല്ലാം കാനായി കുഞ്ഞിരാമൻ്റെയാണ്, ശംഖു അദ്ദേഹത്തിൻ്റെ ആണെന്ന് വിചാരിക്കുന്നു. എന്തായാലും ശംഖിനെ ചുറ്റി ട്രെയിൻ പോവുകയാണ്. ഒരു ശംഖല്ല കേട്ടോ, 2-3 ശംഖുണ്ട്. ഒരെണ്ണമാണ് അതിൽ പ്രധാനി എന്നേ ഉള്ളൂ. ഇതുകൊണ്ട് ഇവിടെ ഒരു പക്ഷി നിൽക്കുന്നുണ്ട്, താറാവിനെ പോലുള്ള. എൻ്റെ പേരെന്നെ പാത്തയോ. ഇതിനെ അതിൻ്റെ യാത്ര അവസാനിപ്പിക്കുന്ന ഭാഗമാണ്. അതുകൊണ്ടാണ് അത് ഇത്രയും സ്ലോ ആയത്. ഈ ശംഖിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ നടക്കുന്ന സമയമാണെന്ന് തോന്നുന്നത്. ഇത് പെയിൻറ്റിങ് ഒക്കെയാണ്. ഒരു കയറൊക്കെ കെട്ടിയിട്ടിരിക്കുന്ന കാഴ്ചകൾ കാണാം. ട്രെയിൻ ഇത് അതിൻ്റെ പ്രയാണം അവസാനിപ്പിച്ച് വീണ്ടും ഷെഡിലേക്ക് കയറി. ഇത് അതിൻ്റെ ഒരു മെയിൻ്റനൻസ് ഷെഡുണ്ട്, ഗ്യാരേജ് ഉണ്ട്. ഇവിടെ നോ എൻട്രി എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പ്രൊഹിബിറ്റഡ് ഏരിയ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. ഇതേ ഒരു ആമയും പ്രാവൂടെ ആണ്ടെ, ഇവരതിനെ ഓടിച്ചേ. അവർ തമ്മിൽ എന്തോ സംസാരിക്കാനായിട്ട് പോയായിരുന്നു. ഇവരിത് കാണാൻ ചെന്നുകൊണ്ടാണ് അപ്പോൾ വിട്ടുപോയത്. ഇതേ വീണ്ടും ചെല്ലുകയാണ്. ആമയും പ്രാവൂടെ എന്തോ സല്ലാപത്തിന്, അയ്യോ. അപ്പം ഞങ്ങളുടെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകേണ്ട. ഞങ്ങൾ പ്ലാൻ ചെയ്ത് വന്ന ഒരു ട്രിപ്പൊന്നുമല്ല, ട്രിപ്പ് പ്ലാൻ ചെയ്ത് വന്നതാണ്. ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാനൊന്നും പ്ലാൻ ഇല്ലായിരുന്നു. അത് ഞാൻ നിങ്ങളോട് നേരത്തെ തന്നെ പറഞ്ഞതാണ്. എന്തായാലും ഇവിടെ വരെ വന്ന ഒരു വഴിക്ക് ഒരു വീഡിയോ അങ്ങ് എടുത്തേ ഉള്ളൂ. ദയവായി സഹകരിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.